Hello friends, welcome to the channel. 𝙑𝙤𝙀𝙬 channel. സ്വാഗതം. എൻ്റെ പേര് അജയ്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും AC വാങ്ങിക്കാനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ AC ഇല്ലാത്തവർ AC വാങ്ങിക്കാനുള്ള തിരക്കിലായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ പേരൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന തിരക്കിലായിരിക്കും. എന്ന് വെച്ചാൽ പുതിയ നമ്മുടെ സ്മാർട്ട് AC കുറേ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് കുറേ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കാനും അതുപോലെ നല്ലൊരു ഫിൽട്രേഷൻ തരാനും. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ സ്മാർട്ട് ACയിൽ നമുക്ക് ആൻറ്റി വൈറൽ ഫിൽട്രേഷൻ ഉണ്ട്, ഡസ്റ്റ് ഫിൽറ്റേഴ്സ് ഉണ്ട്, നല്ല ഇമ്പ്രൂവ് ആയിട്ടുള്ള ഡസ്റ്റ് ഫിൽറ്റേഴ്സ് ഉണ്ട്. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഇപ്പോൾ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുറച്ചൊരു ബെസ്റ്റ് സ്മാർട്ട് ACനെ കുറിച്ച് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നമുക്കിപ്പോൾ ഈ ടൈമിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് ബെസ്റ്റ് ആയിട്ടുള്ള സ്മാർട്ട് AC ആണ് നമ്മൾക്ക് പറയാൻ പോകുന്നത്. അതും ഓൺലൈൻ പ്രൈസ് നമ്മൾ പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പേർക്ക് എന്തായാലും ഇപ്പോൾ ഒരു AC വാങ്ങിക്കുന്ന ടൈം ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. എന്ന് വെച്ചാൽ നല്ല ചൂടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും ഇപ്പോൾ നോർമൽ ACs ഒന്നും അവൈലബിൾ അല്ല, ഫുൾ ഇൻവെർട്ടർ ACകളാണ്. അപ്പോൾ ഇൻവെർട്ടർ ACയിൽ തന്നെ ഡ്യുവൽ ഇൻവെർട്ടർ AC, മൾട്ടിപ്പിൾ ഇൻവെർട്ടർ AC എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. അതുപോലെ കുറേ പേരിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് ബെസ്റ്റ് AC എന്നൊക്കെ നോക്കാം. നമുക്ക് അതിന് മുമ്പ് ചാനൽ പുതിയ വന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ കേട്ടോ. ആമസോണിൻ്റെ സ്റ്റോറിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സും അതുപോലെ ടോപ്പ് 5 കാറ്റഗറിയിലത്തെ എല്ലാത്തിൻ്റെ ലിസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഒരു ആമസോണിൻ്റെ പേജ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് താഴെ ചെക്ക് ഔട്ട് നോക്കിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു 5-6 ACസിൻ്റെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ചെയ്ത് വെച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ മിസ്സാവും ഓരോ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്നത് എല്ലാം സ്മാർട്ട് AC ഉണ്ട്. നമ്മൾ കുറേ കാറ്റഗറി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആൻറ്റി വൈറൽ അഥവാ ഡസ്റ്റ് ഫിൽറ്റേഴ്സ് വേണം, പിന്നെ എനർജി കൺസപ്ഷൻ കുറവായിരിക്കണം, ഇൻവെർട്ടർ ആയിരിക്കണം, മിനിമം സിംഗിൾ ഇൻവെർട്ടർ മോട്ടറെങ്കിലും വേണം. ഇപ്പം മോസ്റ്റ്ലി എല്ലാം ഡുവൽ ഇൻവെർട്ടർ വരുന്നത്. പിന്നെ സ്മാർട്ട് AC എന്ന് വെച്ചാൽ സ്മാർട്ട് നമുക്ക് എന്താ പറയുക ആപ്പിൽ കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പം എല്ലാം സ്മാർട്ടാണല്ലോ, ഫാനടക്കം സ്മാർട്ടാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ തന്നെ നമ്മുടെ ആറ്റംബർഗിൻ്റെ ഫാൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നല്ല പ്രൊഡക്റ്റാണ്. നമുക്ക് ശരിക്കും കറണ്ട് ബില്ലൊക്കെ നമ്മളാണ് കുറയുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാത്തൊരു കാണാം, ഞാൻ മുകളിൽ എന്തായാലും കൊടുക്കാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് AC പറയാൻ പോകുന്നത് LGയുടെ 110ൻ്റെ 5 സ്റ്റാർ ഇൻവെർട്ടർ AC ആണ് കാര്യം പറയാൻ പോകുന്നത്. ഇത് കൺവേർട്ടബിളും കൂടിയാണ് കേട്ടോ. കൺവേർട്ടബിൾ 6x1 കൺവേർട്ടബിൾ ആണ്. ഇത് ആമസോണിൻ്റെ പ്രൈസിങ് നമ്മൾ പറയാൻ പോകുന്നത് 2022 മോഡലാണിത്. ഇതിൽ നമുക്ക് ആൻറ്റി വൈറസ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, AI വരുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നുണ്ട്, 4-way സ്വിംഗ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ മോഡൽസും നമുക്ക് 4-way സ്വിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ 4 സൈഡിലേക്കും എയർ വരും. പിന്നെ നമുക്ക് 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്. PCBക്ക് ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിയാണ് വരുന്നത്. HD ഫിൽറ്റർ വരുന്നുണ്ട്. അതായത് നമ്മുടെ അതിൻ്റെ ഫിൽറ്ററിൻ്റെ ഇതിലൊക്കെ നമുക്ക് സിൽവർ അയോൺ ഒരു കോട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറസും കാര്യങ്ങളൊക്കെ കില്ലായി പോകും. അതുപോലെ കോപ്പറാണ്. നിങ്ങൾ നോക്കിയെടുക്കാം. AC എടുക്കുമ്പോൾ മെയിൻ നോക്കേണ്ട ഒരു സംഭവമാണ് കോപ്പറിൻ്റെ കോയിലാണോ എന്ന്. ഷിപ്പ് ഇറങ്ങുന്ന മിക്കെല്ലാം കോപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വേറെ ഫീച്ചർ വരുന്നത് സ്മാർട്ട് ഡയഗ്നോസിസ് ആപ്പ് വഴിയുണ്ട്. നമുക്കറിയായിരിക്കും LGയുടെ ഒരു സ്മാർട്ട് ഡയഗ്നോസിസ് ആപ്പ് ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഇതിനെ കൺട്രോളും ചെയ്യാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 110ന് 37,490 വരുന്നത്. ഇതിൻ്റെ 1.5 ടണ്ണിൻ്റെ 4 സ്റ്റാറിന് 39,990 വരുന്നത്. രണ്ടും ഒരേ ഫീച്ചറാണ് വരുന്നത്. രണ്ടും ഡുവൽ ഇൻവെർട്ടറാണ് വരുന്നത്. നല്ല എനർജി കൺസപ്ഷൻ നല്ല കുറവ് കിട്ടും. ഒരു 50% ഒക്കെ നമുക്ക് കുറഞ്ഞു കിട്ടുന്നത്. LGയുടെ പ്രത്യേകിച്ച് ഇവരുടെ ഡുവൽ ഇൻവെർട്ടർ ടെക്നോളജി ഉണ്ടാക്കിയത് ശരിക്കും LGക്കാരാണ്. പിന്നെ നമുക്ക് അടുത്ത് പറയാനുള്ളത് കാരിയറിൻ്റെ ഒരു 1.5 ടണ്ണിൻ്റെ 3 സ്റ്റാർ ഇൻവെർട്ടർ AC ആണ്. ഇത് നമുക്ക് ആക്ച്വലി സ്മാർട്ടായിട്ട് നമുക്ക് ആപ്പും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ സ്മാർട്ട് ഫീച്ചേഴ്സ് ഉണ്ട്. 4-in-1 ഫ്ലെക്സിബിൾ ഇൻവെർട്ടർ ടെക്നോളജിയാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഡസ്റ്റ് ഫിൽറ്റേഴ്സ് ഉണ്ട്, എയർ പ്യൂരിഫിക്കേഷൻ ഫിൽറ്റേഴ്സ് ഫീച്ചർ ഉണ്ട്, ഡീഹ്യൂമിഡിഫയർ ഉണ്ട്, ഡ്യുവൽ ഫിൽട്രേഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 36,550 ആണ്. എല്ലാത്തിനും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ മതി. നമുക്ക് ആമസോണിൻ്റെ ബെസ്റ്റ് പ്രൈസ് ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ നമ്മൾ പറയാൻ പോകുന്നത് പാനസോണിക്കിൻ്റെ 1.5 ടണ്ണിൻ്റെ 5 സ്റ്റാർ ഇൻവെർട്ടർ AC ആണ്. അപ്പോൾ ഞാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതിലെല്ലാത്തിലും നമുക്കൊരു ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ LGയുടെ അല്ലെങ്കിൽ പാനസോണിക്കിൻ്റെയാണ് ഞാൻ പറയുള്ളൂ, റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. പാനസോണിക്കിൻ്റെ ഇവരുടെ ഒരു AI ആപ്പ് ഉണ്ട്, മിറായി എന്ന് പറഞ്ഞിട്ട്. നല്ല സംഭവം, നമുക്ക് എനർജി കൺസപ്ഷൻ വരെ കാണാൻ പറ്റും. അപ്പോൾ ഒരു സ്മാർട്ട് ACയിൽ ബെസ്റ്റ് സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു 44 ആ റേഞ്ചിലൊക്കെ വരും ഇവിടെ റേറ്റ് വരുന്നത്. ഇതിൽ ആൻറ്റി കൊറക്ഷൻ ഇതിൽ വരുന്ന കോട്ടിങ് വരുന്നുണ്ട്. അതുപോലെ എയർ പ്യൂരിഫിക്കേഷൻ ടെക്നോളജി വരുന്നുണ്ട്. 2022 മോഡലിന് 44,000 വരുന്നുണ്ട്. അതുപോലെ 2021 മോഡലിന് നമുക്കൊരു 38 ആ റേഞ്ചിൽ വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ബസ് വഴിയും കൊടുക്കാം. ഞാൻ എന്തായാലും സ്മാർട്ട് AC പറയാൻ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പാനസോണിക്കിലേക്ക് പോകണം. എന്ന് വെച്ചാൽ ഒരു ആപ്പ്, ഒരു കിടിലൻ ആപ്പാണ്, മിറായി എന്ന് പറഞ്ഞൊരു ആപ്പാണ്. എന്ന് വെച്ചാൽ അതിൽ ഫീച്ചേഴ്സിൻ്റെ ഒരു പൂരാണ്, അത്രയധികം ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മുടെ കൺസപ്ഷൻ വരെ അറിയാൻ പറ്റും. അത് നല്ലൊരു കാര്യം തന്നെയാണ് ശരിക്കും ഇങ്ങനത്തെ ആപ്പ് എല്ലാ കമ്പനിക്കാരും ഇറക്കണമായിരുന്നു. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു 35ൻ്റെ താഴെയുള്ള ഒരു ലോയിഡിൻ്റെ ഒരു 110ൻ്റെ 5 സ്റ്റാർ AC ആണ് നമ്മൾ പറയാൻ പോകുന്നത്. വൈഫൈ എനേബിൾഡ് ആണ്. ഇവർക്കൊരു ഡിജിറ്റാപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അതുപോലെ ആൻറ്റി വൈറൽ ഫിൽറ്റർ ഉണ്ട്, പ്ലാസ്മ പ്രൊട്ടക്ഷൻ ഷീൽഡ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്മോക്കും ഡസ്റ്റും അതുപോലെ പോളൻസും ഒക്കെ ഫിൽറ്റർ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് പ്ലാസ്മ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഒരു പേര് വരെ കൊടുത്തേക്കെന്നാണ്. അതിനൊരു 34,600 റേഞ്ച് വരും കേട്ടോ.
പിന്നെ നമുക്ക് പറയാനുള്ളത് TCL ആണ്. TCL എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും ചൈനീസ് ബ്രാൻഡാണ്. പക്ഷേ നമ്മുടെ ഈ മീ TV ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും TCL ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അത് TCL വലിയൊരു ബിഗ് ബ്രാൻഡാണ്. ശരിക്കും മീക്കാരെ കുറേ സംഭവങ്ങൾ TCL ഉണ്ടാക്കി കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഹോം അപ്ലയൻസസ് ഒക്കെ. അപ്പോൾ ഇവർ തന്നെ ഡയറക്റ്റ് TV ഇറക്കുന്നത് നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ 1.5 ടണ്ണിൻ്റെ 5 സ്റ്റാർ AC 32,000 ഇപ്പോൾ ആമസോണിൽ വരുന്നുള്ള റേറ്റ്. വൈഫൈ എനേബിൾഡ് ആണ്. 3-in-1 ഫിൽട്രേഷൻ വരുന്നുണ്ട്, സിൽവർ അയോൺ ഫിൽറ്റർ വരുന്നുണ്ട്, വിറ്റാമിൻ C ഫിൽറ്റർ വരുന്നുണ്ട്, ഡസ്റ്റ് ഫിൽറ്റർ വരുന്നുണ്ട്. ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് TCL. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്. അതിൻ്റെ പോലെ നല്ല ക്വാളിറ്റിയും വാറണ്ടി സർവീസൊക്കെ കിട്ടുന്നതാണ്. നിങ്ങൾക്കിത് ഓഫ്ലൈനിലും കിട്ടുന്നു. പക്ഷേ നമുക്ക് ആമസോണിൽ 32,000 ഉള്ളൂ. ഇനിയിപ്പോൾ 1.5 ടണ്ണിന് 5 സ്റ്റാറിന് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഫോബ്സിനെയാണ്. പണ്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോബ്സിന് ഇപ്പോൾ ഓൾറെഡി 2-2.5 കൊല്ലമൊക്കെയായി. ഒരു പ്രോബ്ലം ഇല്ല, നല്ല ഈസി ആയിട്ട് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ 1.5 ടണ്ണിൻ്റെ 3 സ്റ്റാർ ഇൻവെർട്ടർ AC ആണ്. സ്മാർട്ടൊന്നും അല്ല കേട്ടോ, കുറച്ച് കാലമായിട്ടുണ്ട്. എൻ്റെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല 2.5 കൊല്ലമൊക്കെ ആയിട്ട് ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. നല്ല ഈസി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ കറക്റ്റ് നമുക്ക് 5 ഇയർ വാറണ്ടി തന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് അത് ഇറക്കിയ സമയത്ത് ഞാൻ വാങ്ങിച്ചാണ്. അപ്പോൾ 5 ഇയർ വാറണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ 2 കൊല്ലം സംതിങ് അവർ ഫ്രീ സർവീസൊക്കെ ഉണ്ടായിരുന്നു. അവർ കറക്റ്റ് ആ സമയത്ത് ഫ്രീ സർവീസൊക്കെ വരാറുണ്ട്. ഫിൽറ്ററും കാര്യങ്ങളും ക്ലീൻ ചെയ്തിട്ടൊക്കെ ചെക്ക് ചെയ്യാറൊക്കെ ഉണ്ട്. എനിക്ക് ആ ഒരു ഇഷ്യൂ വന്നെങ്കിൽ എലി കടിച്ചിട്ടായിരുന്നു, വേറെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല. കറക്റ്റ് നല്ല കൂളിംഗ് ഉണ്ട്, പെട്ടെന്ന് കൂളാവുന്നുണ്ട്. കാണിക്കാൻ പറ്റില്ല. ഞാൻ മുമ്പ് നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണാത്തൊരു പോയി കാണും. അതിൽ നമ്മളെ നല്ല അന്ന് ഇറങ്ങിയതിൽ ഹെൽത്ത് ഷീൽഡ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിയൊരു AC ആണ്. വെച്ചാൽ നമുക്ക് ഫിൽറ്റേഴ്സും അതേപോലെ എന്താ പറയുക UV ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ജേംസിൻ്റെയും പ്രൊട്ടക്ഷനൊക്കെ അന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഇവർ ഫോബ്സാണ് ഫസ്റ്റ് ഇത് ഈ പരിപാടി ഇറക്കിയത് AC-ൽ. അപ്പോൾ അത് ഞാൻ അന്ന് വാങ്ങിച്ചിരിക്കുന്നതാണ്. സ്മാർട്ട് ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളൂ. പക്ഷേ നമുക്ക് ഇതിലെ ഡസ്റ്റ് ഫിൽറ്റേഴ്സും UV ഫിൽറ്റേഴ്സും എല്ലാം ഉണ്ട്. ഇതിലൊരു UV ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സംഭവമാണ്. നോർമലി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഫോബ്സിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഫോബ്സ് പക്ഷേ ആമസോണിൽ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് അറിയില്ല. എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ ബെസ്റ്റ് ബൈ ലിങ്ക് ഇടാം. അപ്പോൾ ഈ 4-6 നമ്മൾ ഒരു ടോപ്പ് 5 കാറ്റഗറിയിൽ സ്മാർട്ട് AC-ൽ നമ്മൾ എടുത്തേക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഒരു AC നോക്കുന്നുണ്ടെങ്കിൽ ഓൺലൈൻ പ്രത്യേകിച്ച് എന്തായാലും നിങ്ങൾക്ക് ഓൺലൈൻ എടുക്കുമ്പോൾ ഷോപ്പിനായിട്ട് റേറ്റ് കുറഞ്ഞ് കിട്ടും. അത് വേറെ കാര്യം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ക്യാഷ് കാർഡോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ കുറച്ചും കൂടി അതിൻ്റെ കമ്മീഷനൊക്കെ കിട്ടുകയും ചെയ്യും ആമസോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 4-5 ഈ ബ്രാൻഡുകൾ നോക്കാം. അതിൽ ഞാൻ ബെസ്റ്റ് കാണിക്കാൻ പറയുകയാണെങ്കിൽ LG അല്ലെങ്കിൽ പാനസോണിക് കിട്ടാം. പാനസോണിക് ഞാൻ ഫസ്റ്റ് നമ്പർ 1 പറയുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ ആപ്പ് ഒരു കിടിലൻ ആപ്പാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്കിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ടാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ.